ഹലോ വ്യൂവേഴ്സ്, രാജേഷ് ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചുമയും ജലദോഷവും മാറുന്നതിന് വേണ്ടിയുള്ള ഒരു ടിപ്സാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. വളരെയധികം ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ചുമയും അതുപോലെ തന്നെ ജലദോഷവും. നമ്മൾക്ക് പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിൽ ഇതിന് ഇഞ്ചിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. തണുപ്പ് കാലവും മറ്റുമൊക്കെ ആവുമ്പോൾ നമ്മളിൽ പലർക്കും ഈ രീതിയിലുള്ള ചുമയും ജലദോഷവും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് മാറുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ ടിപ്സാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇഞ്ചിയാണ് ഇതിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇഞ്ചി ഉണക്കി പൊടിച്ച് ചുക്ക് എന്ന് പറയുന്ന ഒരു വസ്തുവാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ചുക്ക് നിങ്ങൾക്കറിയാം, വളരെയധികം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ് ചുക്ക്. അതുപോലെ ഇതിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന ചൊറിച്ചിൽ അതുപോലെ തന്നെ കഫം എന്നിവയെല്ലാം മാറുന്നതിന് വളരെയധികം ഗുണം ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു വസ്തുവാണ് കുരുമുളക്. കറുത്ത പൊന്ന് എന്നാണ് കുരുമുളകിനെ പ്രധാനമായും പറയപ്പെടുന്നത്. ഇതിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ചുമയ്ക്കും കഫത്തിനും എല്ലാം വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ശ്വാസകോശത്തിനും അതുപോലെ തന്നെ ഇടവിട്ടുണ്ടാകുന്ന ചുമയും എല്ലാം മാറുന്നതിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പിന്നീട് നമ്മൾക്ക് ചുമയും ജലദോഷവും മാറാൻ കഴിക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞളിൽ ധാരാളമായി വൈറ്റമിൻ സിയും പൊട്ടാസ്യം സിങ്കും എല്ലാം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഭക്ഷണ പദാർത്ഥത്തിൽ ചേർത്ത് കഴിക്കുകയും അതല്ലെങ്കിൽ പാലിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചുമയും അതുപോലെ നമുക്ക് ശ്വാസകോശത്തിലുണ്ടാകുന്ന അണുബാധ അതുപോലെ നീർക്കെട്ട് എന്നിവയെല്ലാം മാറുന്നതിന് വളരെയധികം ഗുണം ചെയ്യുന്നു. ഇതുപോലെ മഞ്ഞൾപ്പൊടി നമ്മൾക്ക് വളരെ ലളിതമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. പിന്നീടുള്ളതാണ് ശർക്കര. ശർക്കര നിങ്ങൾക്കറിയാം, അധികമായ ആൻറ്റി ഓക്സിഡൻ്റ് അതിലും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പാനീയം തയ്യാറാക്കി ശർക്കര പാനീയമാക്കി അതിൽ കുരുമുളക് ചേർത്ത് നമ്മൾക്ക് കുടിക്കാവുന്നതാണ്. അത് കുടിക്കുന്നത് വഴി നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന ചൊറിച്ചിലും അതുപോലെ ചുമ എന്നിവയെല്ലാം നിശേഷം മാറുന്നതാണ്. പിന്നീട് ഉള്ള ഒരു ടിപ്സാണ് നമ്മുടെ ശർക്കര വളരെയധികം ബെനിഫിറ്റായിട്ടുള്ള ഒരു ടിപ്സാണ്. അതുപോലെ തന്നെ പ്രധാനമായും നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ശർക്കര. അത് വളരെയധികം എഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ ഏലക്ക നമ്മുടെ തൊണ്ടയ്ക്കും അതുപോലെ ചുമയും കഫവും എല്ലാം മാറുന്നതിന് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. പിന്നീടുള്ളൊരു വസ്തുവാണ് തേൻ. തേൻ ആൻറ്റി ഓക്സിഡൻറ്റ് ഇൻഫ്ലമേറ്ററി ആയി നമ്മൾക്ക് വസ്തുക്കൾ ധാരാളമായി അതിലടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ നിരന്തരം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ചുമയും കഫക്കെട്ടുമെല്ലാം പൂർണ്ണമായി മാറുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഈ പാനീയം എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് പറയുന്നത്. അതിന് പ്രധാനമായും ചെയ്യുന്നത് കരിപ്പൊട്ടി അല്ലെങ്കിൽ ശർക്കര വെള്ളം ചേർത്ത് ഒരു ഗ്ലാസ് പാനീയമാക്കിയതിന് ശേഷം
അതിൽ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, അതുപോലെ തേൻ, ചുക്കുപൊടി, ഇതെല്ലാം കൂടി തുല്യ അളവിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ച് 15 മിനിറ്റോളം ഇത് തിളപ്പിക്കുക. ഇത് നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അത് വാങ്ങി വെക്കുക. അതിനുശേഷം അത് അരിച്ചെടുത്തിട്ട്, അപ്പോൾ അത് വളരെയധികം കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും ആഹാരത്തിന് മുമ്പ് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചുമയും കഫവും എല്ലാം പൂർവാധികം മാറുന്നതാണ്. ഇത് വളരെയധികം ഗുണകരമായ ഒരു ടിപ്സാണ്. ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അയയ്ക്കുക. താങ്ക് യു ഫ്രണ്ട്സ്.